ഐ പി എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സും കൊൽക്കത്തയും വാങ്കഡയിൽ ഏറ്റുമുട്ടിയപ്പോൾ 400+ റൺസാണ് രണ്ട് ഇന്നിങ്സിലുമായിട്ട് പറഞ്ഞത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ 3 വിക്കറ്റ് നഷ്ടത്തിൽ 220 റൺസ് അടിക്കുകയാണ്. ആ ലക്ഷ്യം പിന്തുടർന്ന കൊൽക്കത്ത ഓൾ ഔട്ടാകുന്നു, അതും 202 റൺസ് നേടിയിട്ട്. ഇതിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്, വാങ്കഡയിലെ പിച്ച് ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമാണ്. പക്ഷേ അതോടുകൂടിയിട്ട് മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചാൽ അത് മത്സരഗതി മാറ്റിമറിക്കുമെന്നും ഈ ഒരു മത്സരത്തിൻ്റെ റിസൾട്ട് നോക്കിയാൽ മനസ്സിലാവും. ചെന്നൈ ഒരു വലിയ സ്കോർ ഉയർത്തിയെങ്കിലും അത് കൊൽക്കത്തയുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര നിരാശപ്പെടുത്തിയെങ്കിലും അവരുടെ രണ്ട് ബാറ്റ്സ്മാൻമാർ പ്രത്യേകിച്ച് റസ്സലും കമ്മിൻസും കാഴ്ചവെച്ചൊരു ധീരമായ പോരാട്ടമുണ്ട്. ആ ഒരു ധീരമായ പോരാട്ടം മത്സരത്തെ ആകെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. മത്സരം വളരെ ടൈറ്റിലേക്ക് വന്നു. ചിലപ്പോൾ കൊൽക്കത്ത ജയിച്ചേക്കുമെന്ന ഘട്ടത്തിലേക്ക് മത്സരം പോയി. ചെന്നൈയുടെ കയ്യിൽ നിന്ന് മത്സരം വഴുതി പോകുമെന്നൊരു ഘട്ടം വന്നു. ഇതെല്ലാം സംഭവിച്ചത് ഈ ആ പിച്ചിൽ ബാറ്റ്സ്മാൻമാർക്ക് വ്യക്തമായ റോൾ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ, ഈ ഒരു പിച്ചിൽ ശരിക്കും ഒരു മത്സരത്തിൻ്റെ ഗതി മാറ്റിയതെന്ന് പറയുന്നത് ബൗളർമാരാണ്, പ്രത്യേകിച്ച് ചെന്നൈയുടെ ബൗളർമാർ. ചെന്നൈയുടെ ഓപ്പണിംഗ് ബൗളർ ദീപക് ചഹർ 4 ഓവറിൽ 29 റൺസ് 4 വിക്കറ്റാണ് വീഴ്ത്തിയത്. കൊൽക്കത്തയിൽ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ 4 ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ അദ്ദേഹം പുറത്താക്കി. അടുത്ത ഒരു ബൗളിംഗ് പ്രകടനം നമുക്ക് ലുങ്കിയൻ കിടി. അദ്ദേഹം വാലറ്റത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ബൗളിംഗ് ഒരു ഡെത്ത് ഓവറിൽ അദ്ദേഹം കാഴ്ചവെച്ചൊരു സംയമനം, അത് മത്സരത്തിൻ്റെ ഗതി തന്നെ ഒരു ഒരു കൊൽക്കത്തയുടെ കൈകളിൽ നിന്ന് അവർക്കൊരു ഫിനിഷിംഗിലേക്ക് പോകുമ്പോൾ അവർക്ക് അവരെ തടഞ്ഞു എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ, കമ്മിൻസൊക്കെ തകർത്താടി നിൽക്കുന്ന സമയത്ത് എൻകിടി എറിഞ്ഞ പന്തുകൾ വളരെ ഗംഭീരമായിരുന്നു. അതിനേക്കാളൊക്കെ വളരെ ഒരു മത്സരത്തിലുള്ള മൊമെൻറ്റം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മത്സരം ചെന്നൈയുടെ കൈകളിൽ നിന്ന് മത്സരം എന്താ പറയുക, കൊൽക്കത്ത തട്ടിയെടുത്തു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് ആന്ദ്രെ റസ്സലിൻ്റെ ഒരു ബാറ്റിങ്ങോട് കൂടിയാണ്. റസൽ തകർത്താടുകയായിരുന്നു. 6 സിക്സറുകളൊക്കെ ആയിട്ട് 54 റൺസ് വരെ റസൽ ക്രീസിൽ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ധോണിയുടെ മുഖത്ത് പ്രതീക്ഷകൾ അസ്തമിച്ചതുപോലെയായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരു ക്യാപ്റ്റനായിട്ട് ധോണി ഒരു നിമിഷം മതി. പക്ഷേ അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാപ്റ്റൻസിയുടെ ബ്രില്യൻസ് എന്ന് പറയാം, അദ്ദേഹം ഒരു ബൗളിംഗ് ചേഞ്ച് വരുത്തി സാം കറനെ കൊണ്ടുവരികയാണ്. ഇംഗ്ലണ്ടിൻ്റെ യുവ ബൗളർ സാം കറനെ 12th ഓവറിൽ 2nd പന്ത് സാം കറനെ നേരിടുമ്പോൾ റസൽ ഒരു സിക്സറാണ് പ്രതീക്ഷിച്ചത്. അദ്ദേഹം ലക്ഷ്യമിട്ടത് സിക്സറായിരുന്നു. പക്ഷേ സംഭവിച്ചത് ഒരു ക്ലീൻ ബോൾഡും. നമുക്കറിയാം ആ മത്സരത്തിൽ റസലിൻ്റെ ഓരോ നീക്കവും അദ്ദേഹം സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നതെല്ലാം സിക്സിനാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ബൗളേഴ്സിന് എവിടെ എറിയണം എന്നറിയാൻ ഒരു ധാരണയില്ലാതെ മാറുന്നു. ഈ ഒരു അവസരത്തിലാണ് സാം കറനെ റസൽ നേരിടുന്നത്. റസൽ ഒരു ഓഫ് സ്റ്റമ്പിലേക്ക് ഒന്ന് മാറി ഒന്ന് ഗാർഡ് ചെയ്തിട്ട് നിൽക്കുന്നു. ആ പന്ത് ലെഗ് സൈഡിലേക്ക് ഒരു സിക്സറ് മിക്കവാറും സിക്സറാകുമെന്ന് തോന്നുന്ന ഘട്ടത്തിലാണ് സാം കറൻ തൻ്റെ പന്തിൽ യാതൊരു വ്യതിയാനം വരുത്തുന്നില്ല. അദ്ദേഹം ലെഗ് സ്റ്റമ്പിന് കറക്റ്റായിട്ട് പന്തെറിയുന്നു. ചെറിയൊരു വേരിയേഷനോടുകൂടി ഒരു പന്ത് റസലിനെ കബളിപ്പിച്ച് ക്ലീൻ ബോൾഡ് ആക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ചെന്നൈ മത്സരം പിടിച്ചെടുത്തത്. റസൽ ഔട്ടാകുന്നതോടെ കൊൽക്കത്തയുടെ ഒരു എല്ലാ തരത്തിലുള്ളൊരു ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നു. ഒപ്പം തന്നെ ചെന്നൈ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ചയും. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയൊക്കെ പെട്ടെന്ന് പോയെങ്കിലും റസലിൻ്റെ ഒരു ബാറ്റിംഗ് മത്സരത്തിന് ആകെ ഒരു മാറ്റം കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് റസലിനെ ക്ലീൻ ബോൾഡാക്കി സാം കറൻ മത്സരം ധോണിയുടെ കൈകളിൽ ഏൽപ്പിച്ച മാതിരിയായിരുന്നു പിന്നീട് സംഭവിച്ചത്. പക്ഷേ നമുക്കറിയാം വീണ്ടും മത്സരം പാറ്റ് കമ്മിൻസ് ക്രീസിലെത്തിയുടെ വീണ്ടും മത്സരം കൊൽക്കത്ത പിടിച്ചെടുക്കുന്നൊരു ഫീൽ വന്നു. അദ്ദേഹം തെലങ്കും വിലങ്കും ബോളേഴ്സിനെ അടിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് സാം കറനാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത്. റസലിനെ പറപ്പിച്ച സാം കറൻ പാറ്റ് കമ്മിൻസിന് മുന്നിൽ എലിയാവുന്ന കാഴ്ചയാണ്. തുടരെ സിക്സറുകൾ പറപ്പിച്ച് കമ്മിൻസ് മത്സരം കൈകളിലാക്കുന്ന ഒരു മത്സരം വളരെ ടൈറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അവിടെ ലുങ്കി എൻകിടിയെ പോലുള്ളൊരു ബോളേഴ്സിനെ കൊണ്ടുവന്ന് ധോണി കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ മത്സരം 18 റൺസിന് ചെന്നൈ ജയിക്കുകയാണ്. ഇങ്ങനെ ബൗളേഴ്സിൻ്റെ ഒരു പ്രയത്നം ഈ മത്സരത്തിൽ ചെന്നൈയുടെ വിജയത്തിൽ വളരെ നിർണായകമാണ്. പക്ഷേ മാൻ ഓഫ് ദ മാച്ച് ആർക്കാണ് കൊടുത്തത്? ചെന്നൈയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഡ്യൂപ്ലസീസിനാണ്. അദ്ദേഹം 60 ഓവറിൽ 95 റൺസ് എടുത്തു. അതിനാണ് കൂടുതൽ മാർക്ക് വന്നത്.
ഇത് ശരിയായോ എന്ന് അതൊരു ചോദ്യം ഓരോ ക്രിക്കറ്റ് ആരാധകരിലും ഉണ്ടാവാം. പ്രത്യേകിച്ച് നമുക്ക് ഈ മത്സരത്തിലെ ഒരു ബാറ്റ്സ്മാൻമാരുടെ പ്രകടനം എടുത്തു നോക്കിയാൽ ഈ പിച്ചിൽ ബാറ്റ്സ്മാൻമാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്, കൂടുതൽ കളിക്കാൻ അവസരമുണ്ട്, കൂടുതൽ ഷോട്ടുകൾ കളിക്കാം, കൂടുതൽ റൺസ് നേടാനുള്ള ഒരു അങ്ങനെയുള്ളൊരു പിച്ചിൽ ഡുപ്ലസി ഒരു ഈ രീതിയിൽ 95 റൺസ് നേടി പുറത്താകാതെ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു പ്രകടനമായിട്ട് നമുക്ക് വിലയിരുത്താം. പക്ഷേ ഇങ്ങനെ ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമായ പിച്ചിൽ ദീപക് ചഹറിനെ പോലുള്ള ബോളർ 4 ഓവറിൽ 29 റൺസ് വഴങ്ങി 4 വിക്കറ്റ് വീഴ്ത്തുന്നു. അത് കൊൽക്കത്തയുടെ വിജയസാധ്യതകളെ തകിടം മറിക്കുന്നു. പിന്നീട് റസൽ ആ മത്സരം തട്ടിയെടുക്കുമ്പോൾ റസലിൻ്റെ കൈ റസലിനെ സാം കറൻ ബോൾഡ് ആക്കുന്നു. പിന്നീട് പാറ്റ് കമ്മിൻസ് വന്ന് തകർത്താടുമ്പോൾ ആ പാറ്റ് കമ്മിൻസിനെ ലിങ്കി എൻഗിടിയെ പോലുള്ള ബോളർമാർ വന്ന് തളയ്ക്കുന്നു. ഇങ്ങനെ ബൗളർമാരുടെ ഒരു ടോട്ടാലിറ്റിയിലാണ് മത്സരം ജയിക്കുന്നത്. ചെന്നൈ ആ രീതിയിലാണ് മത്സരം ജയിച്ചത്. അതിൽ ദീപക് ചഹറിൻ്റെ പങ്ക് നമുക്ക് എഴുതിത്തള്ളാനാവില്ല. അപ്പോൾ തീർച്ചയായും ഈ മത്സരത്തിലെ മാൻ ഓഫ് ദ മാച്ച് ദീപക് ചഹറാണ്. ഈ മത്സരത്തിലെ മൊമെൻറ്റം എന്ന് പറയുന്നത് സാം കറൻ ആൻഡ്രെ റസലിനെ പുറത്താക്കിയതാണ്. ഇങ്ങനെ ഒരു ബോളേഴ്സിൻ്റെ ടോട്ടാലിറ്റിയിലാണ് സത്യം പറഞ്ഞാൽ ഈ മത്സരം. ബാറ്റ്സ്മാന്മാർക്ക് അനുകൂലമായി പിച്ചിൽ ബോളേഴ്സ് കാണിക്കുന്ന ഒരു വളരെ മികച്ച പ്രകടനത്തിലാണ് ചെന്നൈ മത്സരം പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ മാൻ ഓഫ് ദ മാച്ച് ശരിക്കും ദീപക് ചഹറാണ്.